ഹായ് ഫ്രണ്ട്സ്, എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ വീഡിയോ കണ്ട് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഈ വർഷത്തെ ഞങ്ങളുടെ ചക്കരക്കിഴങ്ങിൻ്റെ കൃഷി വിളവെടുപ്പ് അവസാനിക്കുകയാണ്. ഇതോട് കൂടിയിട്ട് കഴിഞ്ഞു. ഇനി അടുത്തത് ഞങ്ങൾ നെല്ലാണ് വയലിലിടാൻ പോണത്. അപ്പോൾ ഇത്തവണത്തെ വിളവ് കാലാവസ്ഥയുടെ അഭാവം കൊണ്ട് കുറച്ച് മോശമായിരുന്നു. എന്നാൽ ഇതിനോടുള്ളൊരു താല്പര്യം കൊണ്ട് ഞങ്ങൾ ഭയങ്കര സന്തോഷിക്കണം ഇങ്ങനെ കൃഷിയൊക്കെ ഇടാൻ വേണ്ടിയിട്ട്. എല്ലാവർക്കും ഞാൻ ഈ വീഡിയോ തരുന്നു കേട്ടോ.